Hello everyone, Assalamu alaikum, welcome back to Little Lummy Things. അപ്പോ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവല്ലോ, നാട്ടിൽ എത്തിയിട്ടുണ്ട് ഞാൻ. അൽഹംദുലില്ലാ, സേഫ് ആയിട്ട് നാട്ടിലെത്തി. നാട്ടിലെത്തി കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് ആമസോണിലൂടെ അമീരയ്ക്ക് വേണ്ടി കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കുക എന്നുള്ളത് കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര ചീപ്പായിട്ട് തന്നെയാണ് ആമസോണിലെ ടോയ്സും കാര്യങ്ങളും ഒക്കെ തോന്നാറുള്ളത്, പ്രത്യേകിച്ച് സെയിൽ നടക്കുന്ന സമയത്ത്. ഇപ്പൊ ഈ അടുത്തായിട്ട് ഒരു ഗ്രേറ്റ് ഇന്ത്യ ഫെസ്റ്റിവൽ സെയിൽ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ആ സെയിൽ നടക്കുന്ന സമയത്താണ് ഞാൻ അമീരയ്ക്ക് വേണ്ടി കുറെ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ എനിക്ക് അഫോർഡബിൾ ആയിട്ടാണ് എപ്പോഴും തോന്നാറുള്ളത്. അപ്പൊ അതൊക്കെ ഒന്ന് എല്ലാരെയും കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ബേസിക്കലി ഒരു ഹോൾ വീഡിയോ ആണ്. ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പല പ്രോഡക്ട്സും കാണിച്ചിട്ടുണ്ട്, പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ ഇല്ലാത്തവരും ഉണ്ടാവും, പിന്നെ അത് കാണാത്തവരും ഉണ്ടാവും സ്റ്റോറീസ് ആയിട്ട് ഇടുന്ന സമയത്ത്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ ഹോൾ വീഡിയോ. അപ്പൊ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ മെമ്പർ ആവുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കാണാം. അമീരയ്ക്ക് വേണ്ടി എനിക്ക് ഏറ്റവും കൂടുതൽ വാങ്ങിക്കാൻ ഇഷ്ടമുള്ള ഒരു സാധനമാണ് ബുക്സ് എന്ന് പറയുന്നത്. ഒരുപാട് വീഡിയോസിലായിട്ട് ഞാൻ ഇതിന്റെ മുന്നേ വാങ്ങിയ ബുക്സും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടിട്ടും ഉണ്ടാവും. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ അമ്മയ്ക്ക് ഈ ബുക്സ് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളത്. അത് ഒരു 4 മാസം ആവുന്ന സമയം തൊട്ടേ നമ്മൾ വാങ്ങിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ബുക്സ് എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും ചെലവാക്കി കഴിഞ്ഞാൽ നമുക്കത് ഒരുപാട് നാൾ യൂസ് വരുന്ന ഒരു സാധനമാണ്. അങ്ങനെ ഈ ഒരു യൂസ് ആൻഡ് ത്രോ സാധനമൊന്നുമല്ല. പ്രത്യേകിച്ച് കുട്ടികൾക്കാരെ മടുക്കുക അതൊന്നുമില്ല. ഇപ്പോഴും വായിക്കാം. 2, 3, 4 വയസ്സായി കഴിഞ്ഞാലൊക്കെ നമുക്ക് ഈ ബുക്സിനെ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. കുട്ടികളെ സംസാരിക്കാൻ പഠിപ്പിക്കുക, അല്ലെങ്കിൽ പുതിയ വേർഡ്സ് അറിയാൻ പഠിപ്പിക്കുക, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ബുക്സിലൂടെ പഠിപ്പിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. ബുക്സ് എടുക്കുക, കുഞ്ഞുങ്ങളുടെ കൂടെ വായിക്കുക എന്നുള്ളതാണ് ഞാൻ എല്ലാവരോടും ഫസ്റ്റ് ആയിട്ട് എപ്പോഴും പറയാറുള്ള കാര്യങ്ങൾ. അപ്പൊ ആദ്യം തന്നെ ഞാൻ വാങ്ങിയിട്ടുള്ള കുറച്ച് ബുക്സ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട് എനിക്കൊന്നും അറിയില്ല കേട്ടോ. ഞാൻ ഇവിടെ ബാക്ക് ക്യാമറയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഞാൻ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ കാണിച്ചു തരാം. അപ്പൊ അതിൽ ആദ്യത്തെ ബുക്ക് എന്ന് പറയുന്നത് ഈ മൈ ജംബോ ബുക്ക് ഓഫ് നഴ്സറി റൈംസ് എന്ന് പറഞ്ഞിട്ടുള്ള ബുക്കാണ് കേട്ടോ. ഈ ഒരു ബുക്കിന്റെ പ്രൈസ് ഏകദേശം 100 something ഒക്കെ ഉള്ളായിരുന്നു ഓഫറില്. എനിക്ക് എക്സാക്ട് ഒന്നിന്റെയും പ്രൈസ് ഓർമ്മയില്ല. എല്ലാ സാധനങ്ങളുടെ ലിങ്കും ഞാൻ കിട്ടുന്നതൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രൈസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പൊ ഈ ബുക്ക് എന്ന് പറയുന്നത് ഒരുപാട് റൈംസിന്റെ ബുക്കാണ്. ഒരു 17 റൈംസ് ഉണ്ട് ഇതില്. ഫെമിലിയർ ആയിട്ടുള്ള റൈംസും ഉണ്ട്, അല്ലാത്ത റൈംസും ഉണ്ട്. പക്ഷെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ ഇതിന്റെ സൈസ് ഭയങ്കര വലുതാണ്. ഞാൻ ഓർഡർ ചെയ്യുന്ന സമയത്ത് പോലും ഇത്ര വലിയ സൈസാന്ന് വിചാരിച്ചിട്ടില്ല. അപ്പൊ നല്ല വലിയ സൈസാണ്, കളർഫുൾ പിക്ചേഴ്സ് ആണുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കും. ഇതിലെ റൈംസ് ഒക്കെ നമ്മള് കുട്ടികൾക്ക് അങ്ങനെ പാടി കൊടുത്താൽ മതി. അപ്പൊ അവർ ഒരുപാട് എൻജോയ് ചെയ്യും കേട്ടോ. ഞാൻ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് ഒരുപാട് വലിച്ചു നീട്ടി പറയുന്നില്ല, അപ്പൊ നമ്മുടെ വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോവും. അപ്പൊ ഇതാണ് ആദ്യത്തെ ബുക്ക് എന്ന് പറയുന്നത്. Listen to the music and turn around. Jump up high, jump up high. Listen to the music and jump up high. രണ്ടാമത്തെ ബുക്ക് എന്ന് പറയുന്ന ഈ സീക്ക് ആൻഡ് ഫൈൻഡ് ആനിമൽസ് എന്ന് പറയുന്ന ബുക്കാണ്. ഇതിന്റെ ഉള്ളില് പ്രത്യേകിച്ച് വേർഡ്സോ അല്ലെങ്കിൽ സെന്റൻസസോ ഒന്നുമില്ല. ഇതൊരു ഹൈഡ് ആൻഡ് സീക്ക് പോലെ കളിക്കാൻ പറ്റുന്ന, അതായത് നമ്മൾക്ക് ഒരുപാട് ആനിമൽസ് ഇവിടെ മുകളിൽ തന്നിട്ടുണ്ട്. അപ്പൊ ആ ആനിമൽസിനെയൊക്കെ ഇതിൽ നിന്ന് ഐഡന്റിഫൈ ചെയ്യാന്നുള്ള കാര്യം മാത്രമേ ഈ ബുക്കിലുള്ളൂ. അപ്പൊ നമുക്ക് ഓരോന്ന് കാണിച്ചു കൊടുത്ത് ചോദിച്ചു കഴിഞ്ഞാല് നമ്മുടെ കുട്ടികൾക്ക് ഓരോ ആനിമൽസ് ആയിട്ട് കാണിച്ചു തരാൻ പറ്റും. ഇതിന്റെ പ്രൈസും ഈ പറഞ്ഞ പോലെ 100 something ആ ഒരു റേഞ്ചിലൊക്കെ തന്നെ ഉള്ളായിരുന്നു സെയിലില്. അപ്പൊ ഇങ്ങനെ എല്ലാ റീജിയണിലും കാണുന്ന ആനിമൽസ് വേറെ വേറെ പേജസിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പോളാർ റീജിയൻസ്, ഓഷ്യൻ ഫാം, അങ്ങനെ എല്ലാ വൈൽഡ് ആനിമൽസും ഡൊമസ്റ്റിക് ആനിമൽസും അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ ഒരു വയസ്സ് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ ഏത് ഏജിലും നല്ലൊരു ബുക്കാണിത്. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, ഇങ്ങനെ കുറെ ആനിമൽസും ആ ആനിമൽസിനെ ഫൈൻഡ് ചെയ്യാന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു സെറ്റ് ഓഫ് 10 books എന്നുള്ളത് ഞാൻ ഇതിന്റെ മുന്നേ കമ്മ്യൂണിറ്റി ടാബിൽ ഷെയർ ചെയ്തിരുന്നു. ഒരുപാട് പേരുടെ കയ്യിൽ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോ ഇത് തന്നെയാണ്, അതായത് ബേർഡ്സ്, ആനിമൽസ്, ട്രാൻസ്പോർട്ട്, കളേഴ്സ്, ഷേപ്സ്, ഫ്രൂട്ട്സിന്റെ ഒക്കെ ഒരു സെറ്റ് ഓഫ് ബുക്സ്. ഇതിന് ആയിട്ടുള്ള പ്രൈസ് 400 അങ്ങനെ എന്തോ ഉള്ളായിരുന്നു സെയിലിലൊക്കെ. അപ്പൊ ആ ഒരു പ്രൈസിന് ഭയങ്കര നല്ല, ബിക്കോസ് എല്ലാം കൂടി നമുക്ക് ഒരൊറ്റ സെറ്റിൽ കിട്ടിയില്ലേ. പിന്നെ ഒരേ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചെറുതാണ്. ഇപ്പൊ എത്രയതാ ഈ ഒരു സൈസേ വരുന്നുള്ളൂ. പക്ഷെ ചെറുതായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എവിടെ ക്യാരി ചെയ്യാനും അല്ലെങ്കിൽ ഈസിലി അവരുടെ കയ്യിൽ പിടിച്ച് പേജസ് ഒക്കെ മറിക്കാനായിട്ടൊക്കെ
ഭയങ്കര നല്ലതാട്ടോ അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് യൂസ് ചെയ്ത് അങ്ങനെ തുടങ്ങിയിട്ടില്ല അമീർ ഇങ്ങനെ എടുത്ത് ജസ്റ്റ് കളിക്കുന്നേ ഉള്ളൂ അപ്പോൾ ഇതാ ഇങ്ങനെ കുഞ്ഞു പേജസ് ആയിട്ട് ഓരോന്നിലും നല്ല കളർഫുൾ ആയിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് ഇതിന്റെ ബോർഡ്സിനൊക്കെ അങ്ങനെ മറിച്ചെന്ന് കരുതി അങ്ങനെ പെട്ടെന്ന് കേടാവുന്നില്ല എനിക്ക് തോന്നുന്നു പലരുടെയും കയ്യിൽ ഈ ഒരു സെറ്റ് ഓഫ് ബോർഡ് ബുക്സ് കാണാൻ ചാൻസ് ഉണ്ട് ഞാൻ തന്നെ എല്ലാവരുടെ കയ്യിലും മിക്കവരുടെ കയ്യിലും കണ്ടിട്ടുണ്ട് അപ്പൊ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നില്ല ഇത്രയേ ഉള്ളൂ ഇതാ 10 സെറ്റ് ഓഫ് ബോർഡ് ബുക്സിന്റെ സെറ്റാണിത് ഞാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കാരൻ കാറ്റ്സിന്റെ വേർഡ് ഇസ് ബേബീസ് മമ്മി എന്ന് പറഞ്ഞിട്ടുള്ള ബുക്കാണ് കേട്ടോ അപ്പൊ ഇങ്ങനെ ഒരു ബുക്ക് നിങ്ങൾ ഇതിന്റെ മുന്നേ അമേരിക്ക കണ്ടിട്ടുണ്ടാവും വേർഡ് ഇസ് ബേബീസ് ബെല്ലി ബട്ടൺ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ബോഡി പാർട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ബുക്ക് ഉണ്ടായിരുന്നു അപ്പൊ ഈ ഒരു ബുക്കിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് ഇതൊരു ലിഫ്റ്റ് ആൻഡ് ഫ്ലാപ്പ് ബുക്കാണ് അതായത് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് കളിക്കുന്ന ഒരു ബുക്കാണ് അമീറയ്ക്ക് ഇങ്ങനത്തെ ബുക്സിനോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നിയിരുന്നു കാരണം ആ ഒരു ബേബീസ് ബെല്ലി ബട്ടൺ ബുക്ക് അമീറ ഇപ്പോഴും ജിദ്ദയിലാണ് അതുള്ളത് ഇപ്പോഴും അത് നോക്കിയിട്ട് കളിക്കാറുണ്ട് ബിക്കോസ് ഒരു കളി പോലെയല്ലേ ഈ ഒരു ബുക്ക് നമ്മളിങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കും അവരിങ്ങനെ ഇത് തുറന്നിട്ട് അതിന്റെ ആൻസർ ഫൈൻഡ് ചെയ്യാന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു കളി കൂടി വരുന്ന ഒരു ബുക്കാണിത് വെറുതെ വായിക്കുക എന്നുള്ളതിനേക്കാളും ഒരു കളി കൂടി വരുന്ന ബുക്കാണ് അപ്പൊ അങ്ങനെയുള്ള വേർഡ്സ് ബേബീസ് മമ്മി എന്നാണ് ഈ ബേബീന്റെ മമ്മീനെ പല സ്ഥലങ്ങളിലായിട്ട് അന്വേഷിക്കുന്ന ഒരു ബുക്കാണ് അപ്പൊ അത് അമീറയ്ക്ക് ഇപ്പോഴും ഇഷ്ടമാണ് എപ്പോഴും എന്നും എടുത്ത് വായിക്കാൻ പിന്നെയും ഇഷ്ടമുള്ളത് ഈ ബുക്കാണ് എന്റെ കൂടെ ഇരിക്കും ഞാൻ വായിച്ചു കൊടുക്കും ഇവിടെ ബേബീന്റെ ഉമ്മ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നോ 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 ആ ഒരു നോ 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 മാത്രം പറയലുള്ളൂ ബട്ട് സ്റ്റിൽ എന്നും എപ്പോഴും ലൈക്ക് ഒരു തവണയെങ്കിലും ഈ ബുക്ക് എന്നും വായിക്കാറുണ്ട് അമീറ അപ്പൊ ഇതും നല്ല ക്വാളിറ്റി ഉള്ള ബുക്കാണ് നല്ല ബോർഡ് ബുക്കാണ് ഈ കാരൻ കാറ്റ്സിന്റെ എല്ലാ ബുക്കും നല്ലതാണെന്ന് തോന്നുന്നു ഈ ഒരു ഓതറിന്റെ എല്ലാ ബുക്കും നല്ലതാണ് അപ്പൊ ഇതാ കണ്ടല്ലോ ഇതിന്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കാം നെക്സ്റ്റ് വരുന്നത് അതേ കാറ്റഗറിയിൽ അതായത് ലിഫ്റ്റ് ദ ഫ്ലാപ്പ് കാറ്റഗറി അമ്മയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ അത് തന്നെ വാങ്ങിയത് അതിലെ നമ്പേഴ്സ് ആണ് കേട്ടോ ഇതില് ജസ്റ്റ് ഇങ്ങനെ കുറെ പിക്ചേഴ്സ് ഉണ്ട് അതുപോലെ ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്പേസസ് ഉണ്ട് ഒരു പേജിൽ തന്നെ രണ്ടു മൂന്ന് സ്ഥലങ്ങളിലായിട്ട് ലിഫ്റ്റ് ചെയ്യാൻ പറ്റും അപ്പൊ അവിടെയൊക്കെ നമ്മൾ തുറന്നു കഴിയുമ്പോൾ ഈ നമ്പർ 1 ആണെങ്കിൽ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് അത് 1 നമ്പർ 1 അവിടെ കൊടുത്തിട്ടുണ്ടാവും താഴെയാണെങ്കിലും ഒക്കെ അപ്പൊ ഈ ബുക്കിൽ അത് മാത്രമേ ഉള്ളൂ 1 to 10 വരെ ഇങ്ങനെ ഓരോ ഓബ്ജക്ട്സും ജസ്റ്റ് കൗണ്ടിങ് പഠിപ്പിക്കാൻ നമ്പേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബുക്കാണ് വായിക്കാറുണ്ട് അമീറ എന്റെ കൂടെ ഇതിരുന്ന് വായിക്കാറുണ്ട് അമീറയ്ക്ക് ഇപ്പോ 1 ഉം 2 ഉം അങ്ങനെ 2 നമ്പേഴ്സ് ഒക്കെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട് അപ്പോ അത് ഇങ്ങനെ ഈ ബുക്കിലൂടെ ഈ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞു കൊടുത്തും ആൽഫബെറ്റ്സ് വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് അങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് അപ്പൊ ഇതാ ഇത്രേ ഉള്ളൂ കേട്ടോ എന്തായാലും ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ബുക്കൊന്നും അല്ലായിരുന്നു ഇതേപോലെ തന്നെയായിരുന്നു ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി താഴെയുള്ള ലിങ്കിൽ ലിഫ്റ്റ് ദ ഫ്ലാപ്പ് നമ്പേഴ്സ് ബുക്ക് എന്താ ബുക്ക ആരെ ബുക്കാണ് എന്നത് ആരത് പിന്നെ സ്റ്റോറി ബുക്ക് വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഫേമസ് ഇല്ലസ്ട്രേറ്റഡ് മോറൽ സ്റ്റോറീസ് എന്നുള്ള ഈ ഒരു ബുക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നെ ജസ്റ്റ് 60-70 rupees അങ്ങനെ എന്തോ ഉള്ളായിരുന്നു പക്ഷെ ഈ ബുക്ക് ഇപ്പോ അമീറയ്ക്ക് പറ്റുന്ന ഒരു ബുക്ക് അല്ല കേട്ടോ കാരണം അമീറയുടെ ഏജിൽ പറ്റും തോന്നുന്നില്ല ബിക്കോസ് ഒന്നാമത് പേപ്പേഴ്സ് ആണ് പിന്നെ ആണെങ്കിൽ ഇങ്ങനെ ഫുള്ളൊരു എക്സാക്ട് സ്റ്റോറി ആണ് ഉള്ളത് അല്ലാതെ അത് വലിയ അക്ഷരങ്ങളിലോ അല്ലെങ്കിൽ ബോർഡിലോ അല്ലെങ്കിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സിലോ പിക്ചേഴ്സിലോ ഒന്നും അല്ല ഉള്ളത് ജസ്റ്റ് നമുക്കൊക്കെ തന്നെ വായിക്കാൻ പറ്റുന്ന രീതിയിൽ അടുപ്പിച്ച് എഴുതിയിട്ട് ഒരു ഫുൾ സ്റ്റോറി പോലെയാണ് അതും എല്ലാം വലിയ വലിയ സ്റ്റോറീസ് ആണ് നമുക്ക് വായിച്ചു കൊടുത്ത് വേണമെങ്കിലും പറഞ്ഞു കൊടുക്കാം പക്ഷെ അത്ര ഇൻട്രസ്റ്റഡ് ആയിട്ട് അവരിക്കില്ല ഈ ഒരു ബുക്കിൽ നിന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിത് യൂസ് ചെയ്തിട്ടില്ല ഞാൻ ജസ്റ്റ് വാങ്ങിയിട്ട് എടുത്തു വെച്ചിട്ടുള്ളൂ എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ യൂസ് ചെയ്യാലോ എന്ന് വിചാരിച്ചു അപ്പൊ ഇതാണ് ഈ ബുക്ക് പിന്നെ വാങ്ങിയിട്ടുള്ളത് ഈ വണ്ടർ ഹൗസിന്റെ തന്നെ റൈറ്റിംഗ് ഫൺ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബുക്കാണ് അതായത് എഴുതാൻ ഉപയോഗിക്കുന്ന ബുക്കാണ് കേട്ടോ ഇത് മെയിൻ ആയിട്ട് ABC 1 to 10 അങ്ങനെ കുറെ എഴുതിക്കാനുള്ളതാണ് അല്ലാതെ ഒന്നുമില്ല പക്ഷെ ഞാനിത് ഓപ്പൺ ചെയ്തിട്ടില്ല ബിക്കോസ് ഇപ്പൊ അതിനായിട്ടില്ലല്ലോ ഞാൻ കണ്ട സമയത്ത് ഈ ഒരു സെയിൽ നടക്കുന്ന സമയത്ത് ജസ്റ്റ് വാങ്ങിയതാണ് അങ്ങനെ പെന്ന് പിടിച്ചൊരു ലെറ്റർ എഴുതാ അതിനൊന്നും അവരായിട്ടില്ല അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിത് ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ അതുകൊണ്ട് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല എന്തായാലും റൈറ്റിംഗിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന അല്ലെങ്കിൽ പാറ്റേൺസും കാര്യങ്ങളും ഒക്കെ അതിന്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള ലെവലിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബുക്കാണ് യൂസ് ചെയ്യുന്ന സമയത്ത് ഞാനത് കാണിച്ചു തരേണ്ടത് ഏതായാലും കുറച്ചുകൂടി കഴിയും എന്തായാലും ഒരു കുറച്ച് മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തന്നെ ഈ ഒരു ബുക്ക് എടുക്കാറുണ്ടാവുള്ളൂ അപ്പൊ ഇതാ ഇതാണ് കേട്ടോ ഈ ബുക്ക്